ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ നാച്ചുറൽസ് ബ്യൂട്ടി പാർലർ, ഡോക്ടർസ് ടവർ, നിയർ ബസ് സ്റ്റാൻഡ്, ചേലക്കര. പഴയന്നൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PC മനോജ് കോൺഗ്രസ് പാർട്ടി വിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച മനോജിന് തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യം BJP അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. കോൺഗ്രസ് വനിതാ പ്രവർത്തകയായിരുന്ന കൈതക്കോട് സിജി രാജേഷിനും ജില്ലാ പ്രസിഡന്റ് BJP അംഗത്വം നൽകി. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് TC പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി ഉമേഷ്, അരുൺ TH, ഏരിയ പ്രസിഡന്റ് PV വൈദ്യനാഥൻ, ഏരിയ ജനറൽ സെക്രട്ടറി R മണികണ്ഠൻ, സംസ്ഥാന സമിതി അംഗം ശശി വെന്നൂർ, മണ്ഡലം സെക്രട്ടറി പപ്പ കൃഷ്ണകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം KN കൃഷ്ണകുമാർ തുടങ്ങി നിരവധി പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് ലഭിക്കാത്തതിലുള്ള അമർഷം കാരണമാണ് മനോജ് മറുകണ്ഠം ചാടിയതെന്നും ഇത് ചുരുക്കു തീർക്കലാണെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ ആരോപിച്ചു. അട്ടിമറികളും ഇല്ലാത്ത പണിക്കൂലി എഴുതിക്കൊണ്ട് കള്ളപ്പണം സ്വന്തം കുടുംബക്കാർക്ക് മാത്രം കീശ വീർപ്പിക്കാനുള്ള പഞ്ചായത്തിനെ ഉപയോഗിച്ചിട്ടുള്ള പ്രവർത്തനമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പഞ്ചായത്ത് നേതൃത്വം. ഇതിനെതിരായുള്ള ജനവികാരമാണ് ഇന്ന് പഴയന്നൂർ പഞ്ചായത്തിൽ വിവിധങ്ങളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് വരുന്നത്. ഇതെല്ലാം തന്നെ വരാൻ പോകുന്ന നമുക്ക് ദിവസങ്ങൾക്ക് മാത്രം അപ്പുറത്തുള്ള തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഒരിക്കൽ കൂടി ഇന്ന് ഈ യോഗത്തിൽ വന്നുകൊണ്ട് നമ്മുടെ പാർട്ടിയിൽ അംഗത്വം സ്വീകരിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ പറയുന്നതോടൊപ്പം വരാൻ പോകുന്ന ദിവസങ്ങളിൽ എണ്ണയിട്ട യന്ത്രമുറ അരയും തലയും മുറുക്കി നമ്മുടെ ഓരോ കാൻഡിഡേറ്റിനും വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പാർട്ടി തലത്തിലുള്ള മിഷനറികളും നമ്മുടെ മുഴുവൻ പ്രവർത്തകരും സംഘപരിവാർ സംഘങ്ങളും ഉൾപ്പെടെ നമ്മളോടൊപ്പമുണ്ട്. ശക്തമായ മുന്നേറ്റത്തിന് നമുക്ക് കഴിയും. നമ്മളെ ജയിക്കൂ, നമ്മളെ ഭരിക്കൂ എന്ന മുദ്രാവാക്യം നമ്മൾ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. CCV ന്യൂസ്, പഴയന്നൂർ.